Hi friends, C20 Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സോൾഡറിംഗ് അയറിന്റെ മേക്കിംഗ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് എടുത്ത് പറയാൻ കാരണം നമ്മൾ കുറേ ടൈപ്പ് സോൾഡറിംഗ് അയറിന്റെ മേക്കിംഗ് വീഡിയോ നമ്മുടെ ചാനൽ ഞങ്ങളുടെ ചാനലല്ല വേറെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അത് നമ്മൾ ബാറ്ററിയുടെ ഗ്രാഫൈറ്റ് ഉപയോഗിച്ച് അതുപോലെ പല ടെക്നിക്ക് ഉപയോഗിച്ച് സോൾഡറിംഗ് അയർ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നിങ്ങൾക്ക് യൂസ്ഫുൾ അല്ല. അപ്പോൾ നമ്മൾ എങ്ങനെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള സോൾഡറിംഗ് അയർ ഉണ്ടാക്കാമെന്ന് നമ്മുടെ ചാനലിലൂടെ പറഞ്ഞുതരാം. നമുക്ക് നല്ലൊരു ടൈപ്പ് സോൾഡറിംഗ് അയർ കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 250 രൂപയോളം ചിലവുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ സോൾഡറിംഗ് അയറിന്റെ കോസ്റ്റ് എന്ന് പറയുന്നത് 50 രൂപയ്ക്ക് താഴെയാണ്. ആദ്യം നിങ്ങൾക്ക് എന്തൊക്കെയാണ് നമ്മുടെ സോൾഡറിംഗ് അയർ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്നുള്ളത് പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾക്ക് എങ്ങനെയാണ് മെയ്ക്ക് ചെയ്യുക എന്നുള്ളത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് നേരെ മേക്കിങ്ങിലേക്ക് കിടക്കാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന സോൾഡറിംഗ് അയറിന്റെ മെയിൻ പാർട്ട് എന്ന് പറയുന്നത് അതിന്റെ ഹീറ്റിംഗ് എലമെന്റ് ആണ്. നമ്മൾ ഈ ഒരു എലമെന്റ് വാങ്ങിയിട്ടുള്ളത് ഓൺലൈനിൽ നിന്നാണ്. അതിന്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇതിന് മേക്കിങ്ങിന് വന്നിട്ടുള്ള ബാക്കി എല്ലാ മെറ്റീരിയൽസും നമ്മുടെ വീടുകളിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നേരെ ഇതിന്റെ മേക്കിങ്ങിലേക്ക് അടക്കാം. നേരെ ക്ലോസ് ഷോട്ടിലേക്ക് പോകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ഉണ്ടാക്കണമെന്ന് മനസ്സിലാവില്ല. ഇതാണ് നമ്മുടെ ഹീറ്റിംഗ് എലമെന്റ് അഥവാ ഹീറ്റിംഗ് കോയിൽ എന്ന് പറയുന്നത്. ഈ കോയിൽ 35 വാട്ടാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഈ കോയിലിന്റെ 2 വയേഴ്സ് നമുക്ക് നേരിട്ട് 220 വോൾട്ട് AC-ലേക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഇരുമ്പിന്റെ ഒരു ഷീറ്റിന്റെ കഷ്ണമാണ്. ഈ ഷീറ്റിന്റെ കഷ്ണം നമ്മുടെ കോയിലിന്റെ അളവിൽ 2 കേസ് ആക്കി നമ്മൾ ബെൻഡ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് വേണ്ടത് അത്യാവശ്യം കനമുള്ള ഒരു കോപ്പറിന്റെ കമ്പി കഷ്ണമാണ്. ഈ കമ്പി കഷ്ണത്തിന്റെ ഒരു തല നമ്മൾ അടിച്ച് പരത്തി നല്ല ഫ്ലാറ്റ് ആക്കി എടുക്കുക. അതിന്റെ സ്റ്റാർട്ടിങ്ങിലായിട്ട് നമ്മളൊരു ഹോൾ കൂടി ഇട്ട് കൊടുക്കുക. ഈ അടിച്ച് പരത്തിയ ഈ ഒരു ഭാഗമാണ് നമ്മൾ നമ്മുടെ ഹീറ്റിംഗ് കോയിലിന്റെ ഇടയിലേക്ക് കടത്തി വെക്കാൻ പോകുന്നത്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ സോൾഡറിംഗ് അയറിലേക്ക് സപ്ലൈ എത്തിക്കാൻ ഒരു 2 കോർ വയറും അതുപോലെ തന്നെ നമ്മുടെ കൈ പിടിക്കുന്ന ഭാഗം ചൂടാവാണ്ടിരിക്കാൻ നമുക്കൊരു ഇൻസുലേറ്റർ ആവശ്യമാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു റൗണ്ട് ഷേപ്പിലുള്ള മരമാണ്. ആദ്യമായിട്ട് നമ്മൾ അടിച്ച് പരത്തി വെച്ച ആ കോപ്പറിന്റെ കമ്പി കഷ്ണം നമ്മുടെ കേസിലേക്ക് കടത്തി വെച്ച് ഇങ്ങനെ കോയിലിൻ്റെ ഇടയിൽ കൂടെ കടത്തി വെച്ച് നമ്മൾ ആ ഹോള് നമ്മുടെ 2 കേസുമേയും പകർത്തുക. നമ്മുടെ 2 കേസിലും നമ്മൾ ഹോൾ ഇട്ട് കഴിഞ്ഞത്. ഇനി നമ്മൾ നമ്മുടെ സോൾഡറിംഗ് അയർ സെറ്റ് ചെയ്ത് തുടങ്ങാൻ പോവാണ്. ആദ്യം നമ്മൾ ഒരു കേസിന്റെ ഹോളിലൂടെ ബോൾട്ട് കടത്തുക. ആ ബോൾട്ടിലേക്ക് നമ്മൾ അടിച്ച് പരത്തി ആ കോപ്പറിന്റെ കമ്പി കടത്തിയതിന് ശേഷം നമ്മുടെ കോയിൽ നമ്മുടെ ഈ കേസിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെക്കുക. നമ്മുടെ കോയിലിന്റെ 2 അതായത് സെൻറ്റർ പോർഷനിലൂടെ നമ്മുടെ കമ്പി കഷ്ണത്തിന്റെ അടിച്ച് പരത്തിയ ഭാഗം വരുന്നത് നമ്മൾ അറേഞ്ച് ചെയ്യുക. അതിനുശേഷം നമ്മുടെ രണ്ടാമത്തെ കേസ് ഇതിൻ്റെ മുകളിലൂടെ കമത്തിയതിന് ശേഷം നമ്മുടെ ബോൾട്ടിൻ്റെ മുകളിൽ ഒരു നെറ്റ് ഇട്ട് നല്ലോണം ടൈറ്റ് ചെയ്യുക. നമ്മുടെ സോൾഡറിംഗ് അയറിന്റെ ടിപ്പും അതുപോലെ നമ്മുടെ ഹീറ്റിംഗ് എലമെന്റും നമ്മൾ ഈ കേസിനുള്ളിൽ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സോൾഡറിംഗ് അയറിന്റെ ഹാൻഡിൽ ഇതൊരു ഇൻസുലേറ്റർ ആയിരിക്കും, ചൂട് കടത്തിടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു മരത്തിന്റെ പീസാണ് എടുത്തിട്ടുള്ള റൗണ്ട് ഷേപ്പ് നമ്മൾ സെൻട്രൽ ഒരു ഹോൾ ഇട്ടുണ്ട്. അതിലൂടെ നമ്മൾ ഈ നമ്മുടെ AC വയർ കടത്തി വിട്ട് നമ്മുടെ ഹീറ്റിംഗ് എലമെന്റിന്റെ 2 വയറിലായിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ പോവാണ്. നമ്മുടെ AC വയർ നമ്മൾ ഡയറക്റ്റ് നമ്മുടെ കോയിലിന്റെ വയറുകളിലേക്ക് കണക്ഷൻ കൊടുത്തതിന് ശേഷം നമ്മൾ സ്ലീവ് ഇട്ട് സെക്യൂർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ
സോൾഡറിങ്ങിൻ്റെ കണക്ഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ സോൾഡറിങ്ങിൻ്റെ ഈ ഒരു പോർഷൻ നമ്മുടെ ഹാൻഡിലിൽ ഉറപ്പിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് അറോൾഡൈറ്റ് ആണ്. അപ്പോൾ അറോൾഡൈറ്റ് രണ്ടും കൂടി കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഈ ഹാൻഡിനുള്ളിലേക്ക് അപ്ലൈ ചെയ്ത് നമ്മുടെ ഈ ഒരു പോർഷൻ ഇതിലേക്ക് നല്ലോണം ഉറപ്പിക്കാം. അപ്പോൾ നമ്മൾ സോൾഡറിങ് ചെയ്യാൻ നമ്മൾ അറോൾഡായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലും വയറിൻ്റെ സൈഡിലും നമ്മുടെ ടിപ്പിൻ്റെ സൈഡിലും നമ്മൾ അറോൾഡായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരത്തെ ഉണങ്ങാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സോൾഡറിങ്ങിൻ്റെ അറോൾഡായിട്ട് ഇത് അടിപൊളിയായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ബലണ്ട്, വയറൊന്നും വലിച്ച് നമുക്ക് പോരില്ല. അപ്പോൾ നമുക്കൊരു ചെറിയ പണിയോട് ബാക്കിയുണ്ട്. നമ്മുടെ എടുത്തിട്ടുള്ള ഈ കോപ്പറിൻ്റെ കമ്പിയുടെ എൻഡ് വശം നമ്മളൊരു ഫയൽ ഉപയോഗിച്ച് നമ്മൾ ഉരച്ചിട്ട് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. അത് നമുക്ക് സോൾഡർ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ നമ്മൾ സോൾഡറിങ് ടിപ്പ് നമ്മൾ ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മളൊരു അരം ഉപയോഗിച്ചിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സോൾഡറിങ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഫ്രണ്ട്സ് നമ്മുടെ സോൾഡറിങ്ങിൻ്റെ ചൂടായി തുടങ്ങിയിട്ട് നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതേ അടിപൊളിയായിട്ട് നമ്മുടെ ലെഡ് ഇതേ ഉരുകുന്നുണ്ട് നമ്മുടെ സോൾഡറിങ്ങമ്മ. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ച് സോൾഡർ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമ്മളൊരു മോട്ടറിന്റെ വയറ് നമ്മുടെ സോൾഡറിങ്ങിനെ വെച്ച് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സോൾഡറിങ്ങിന്റെ അടിപൊളിയായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത് എന്തായാലും വീട്ടിൽ സോൾഡറിങ് ചെയ്യുക. കാരണം നമ്മൾ കമ്പോളത്തിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു സോൾഡറിങ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് 250 രൂപ ചിലവുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് വെറും 50 രൂപ ചിലവിൽ നിങ്ങൾക്ക് ഒരു അടിപൊളി സോൾഡറിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സോൾഡറിങ് അതിൻ്റെ മേക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കുക. നിങ്ങളപ്പോൾ ഇത്രയധികം 260 രൂപ ചിലവാക്കണതിന് പകരം 50 രൂപ നിങ്ങൾ സോൾഡറിങ് ഉണ്ടാക്കി നിങ്ങൾ വീട്ടിൽ അടിപൊളിയായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ഐറ്റംസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം.